ഹലോ, വെൽക്കം ടു റിച്യൂസ് ബുട്ടീക്ക്. ഇന്നത്തെ ചെയ്തേക്കുന്ന ബട്ടർഫ്ലൈ ഡിസൈനാണ്. ഹക്കോബ മെറ്റീരിയലാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തേക്കുന്നത്. ഹക്കോബ മെറ്റീരിയൽ ചെയ്യാനായിട്ട് ലൈനിങ് തുണി ബാക്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ കറക്റ്റായിട്ട് ലൈനിങ്ങുമായിട്ടുള്ളത് കിട്ടുമെന്ന് വരില്ല. അതുകൊണ്ട് ലൈനിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഡിസൈൻ വരച്ച് അതിൽ വർക്ക് ചെയ്യുകയാണ് ചെയ്യാം. അപ്പോൾ ഞാൻ ബട്ടർഫ്ലൈ ഡിസൈൻ വരച്ചെടുത്തു. ലൈനിങ് ആയിട്ട് ചേർന്നിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിൽ ഒന്ന് നീഡിൽ വെച്ച് ഒട്ടിച്ചു കൊടുത്തു. ഇനി ആദ്യമായിട്ട് ബട്ടർഫ്ലൈയുടെ തലയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി ബുളിയൻ സ്റ്റിച്ച് വെച്ചാണ് ചെയ്തേക്കുന്നത്. ഒരു റൗണ്ട് എടുക്കാനായിട്ട് ഞാൻ 30 പ്രാവശ്യം ചുറ്റിയെടുത്ത് അതിനെ ഒരു റൗണ്ടാക്കി വെച്ചു. ഒരു വട്ടമാക്കി വെച്ചിട്ട് നടുക്ക് ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ച് ചെയ്തു കൊടുത്തു. ഇതുപോലെ റൗണ്ടാക്കി നീഡിലെ താഴത്തേക്ക് ഇറക്കി ഇനി രണ്ട് സൈഡിലും കൂടെയും കൂടി ഒന്ന് ഇതുപോലെ ഉറപ്പിച്ചു കൊടുത്തു. ഒന്നും കൂടെ ഒന്ന് ഉറപ്പിച്ചു കൊടുത്തു. നടുക്ക് എന്നിട്ട് ഫ്രഞ്ച് നോട്ട് ചെയ്തു കൊടുത്തു. ഇനി താഴത്തേക്കുള്ള ബോഡി ചെയ്തെടുക്കണം. അടുത്തത് ബട്ടർഫ്ലൈയുടെ ബോഡിയാണ് ചെയ്യുന്നത്. അപ്പോൾ താഴത്തു നിന്ന് ഇതുപോലെ നീഡിൽ പൊക്കിയെടുത്തിട്ട് ഹെഡ് വരെ അതിൻ്റെ തല വരെ എത്തുന്ന രീതിയിൽ ബുളിയൻ ചെയ്ത് കൊടുത്ത് അതിൻ്റെ തലയുടെ രണ്ടറ്റത്തേക്കും ഇതുപോലെ മുട്ടിച്ചിടുക. ആദ്യത്തെ ഒരു അറ്റം മുട്ടിച്ചു, ഇതുപോലെ തന്നെ രണ്ടാമത്തെ അറ്റവും മുട്ടിക്കുക. ത്രെഡ് അവിടെ നിന്ന് ഇളകി പോരാതിരിക്കാൻ അതിനെ ഒന്ന് ഉറപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. ഈ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുത്തു. ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ മുട്ടിച്ചു. അതുപോലെ തന്നെ ലോക്ക് ചെയ്ത പോലെ തന്നെ ലോക്ക് ചെയ്ത് കൊടുക്കുക. ഈ നടുക്ക് ഫ്രഞ്ച് നോട്ട് വെച്ച് ചെയ്ത് ആ ഒരു വൈറ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത്. 3 ഫ്രഞ്ച് നോട്ടിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ബട്ടർഫ്ലൈയുടെ വാലറ്റം ഒന്ന് ഷാർപ്പാക്കാനായിട്ട് അവിടെയും ഒരു ചെറിയൊരു ഫ്രഞ്ച് നോട്ട് ചെയ്ത് കൊടുക്കുക. അടുത്തത് ഇതിൻ്റെ ആൻറ്റിനെയാണ് ചെയ്തെടുക്കുന്നത്. അതിനു വേണ്ടി സ്റ്റെം സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനം ഒരു ഫ്രഞ്ച് നോട്ട് കൊടുത്ത് അതിനെയും ഉറപ്പിക്കുകയാണ്. ഇപ്പോൾ ത്രെഡ് യൂസ് ചെയ്തേക്കുന്നത് 6 സ്ട്രാൻഡ് ത്രെഡാണ്. എന്നാലാണ് കുറച്ച് കട്ടിക്കിരിക്കുള്ളൂ. അടുത്തത് ബോഡി ചെയ്യാനായിട്ട് മൾട്ടി കളേർഡ് ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. പർപ്പിൾ ആൻഡ് പിങ്ക് ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ആദ്യം തന്നെ ബട്ടർഫ്ലൈൻ്റെ മേൽഭാഗത്തെ ചിറകാണ് ചെയ്യുന്നത്. ഇത് ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ടാണ് ഇനിത്തെ ഫുള്ളായിട്ടുള്ള ഫില്ലിംഗ് വർക്ക് ചെയ്തേക്കുന്നത്. ആദ്യം ഔട്ടർ കൊടുക്കുക. നീഡിൽ കുത്തി പൊക്കിയെടുത്ത ശേഷം കുറച്ച് തുണി ഇതുപോലെ കോർത്തെടുത്ത് ആ ഒരു സർക്കിളിൻ്റെ ഉള്ളിക്കൂടെ കോർത്തെടുത്താൽ ചെയിൻ സ്റ്റിച്ചാവും. എല്ലാം ഒരേ ഗ്യാപ്പിൽ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ചെയിനുകളെല്ലാം ഒരേ വലുപ്പത്തിൽ ചെയ്തെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി വരിക. ഫസ്റ്റ് ബോർഡർ മൊത്തം ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അകത്തുള്ള ചെയിൻ വർക്ക് ചെയ്ത് കൊടുക്കുക. റൗണ്ട് റൗണ്ടായിട്ട് ചെയ്തു കൊടുത്താൽ അതിൻ്റെ ഒരു ഭംഗിയിൽ കിട്ടും. ഷാർപ്പായിട്ടുള്ള ടേൺ വരുമ്പോൾ നമ്മൾ അവിടെ വെച്ച് ചെയിൻ സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും അകത്തുനിന്ന് അടുത്തതായിട്ട് കുത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചെയിൻ ഇടയിൽ നിന്ന് പൊങ്ങിപ്പോരും. Thank you.
അടുത്തതായിട്ട് ഇനി ഉള്ളിലുള്ള ഫില്ലിങ്ങിലേക്കാണ് ചെയ്തെടുക്കേണ്ടത്. അതും ഇതുപോലെ തന്നെ സ്പീഡിൽ ചെയ്തെടുക്കാം, ഫില്ല് ചെയ്ത് കൊടുക്കുക ഫുള്ളായിട്ട്. ഈ ഒരു സൈഡ് ചെയ്ത പോലെ തന്നെ അടുത്ത സൈഡും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് റെഡ് കളറ് വെച്ചിട്ട് താഴെയുള്ള പൂമ്പാറ്റയുടെ അറ്റമാണ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ചെയ്തതുപോലെ തന്നെ ബോർഡർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അകത്തേക്കുള്ള ഫില്ലിംഗ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചെയ്ത അതേ ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൊത്തമായിട്ടുള്ള വർക്ക്. ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് കിട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് മതി. വർക്ക് ചെയ്ത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.